നമസ്കാരം. കോൺഗ്രസിനിത് കലികാലമാണ്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കനത്ത തിരിച്ചടിയാണ് പാർട്ടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിലും രാജസ്ഥാനിലും തമ്മിലടിയും പൊട്ടിത്തെറികളും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊടുവിലാണ് പഞ്ചാബിൽ മുൻ മുഖ്യമന്ത്രി അമരീന്ദ്രസിംഗ് രാജിവെച്ചതും പാർട്ടി വിട്ടതും. അദ്ദേഹം ഇപ്പോൾ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ച് ബി ജെ പിക്കൊപ്പം ചേർന്നിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയത്. കോൺഗ്രസ് നേതൃത്വം പോലും ഞെട്ടിത്തെറിക്കുന്ന വിധത്തിലായിരുന്നു അമരീന്ദ്രസിംഗിൻ്റെ വിട പറയൽ. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ തീർത്തും ഒരു അപകടാവസ്ഥയിലാണ്. നാശത്തിൻ്റെ വക്കീലാണെന്ന് പറഞ്ഞാലും അത് തീരെ തെറ്റാവില്ല. എന്നാൽ അമരീന്ദ്രസിംഗിന് പകരം കോൺഗ്രസ് നേതൃത്വം പഞ്ചാബിൽ നിയമിച്ച പുതിയ മുഖ്യമന്ത്രിയായിരുന്നു ചരൺജിത് സിംഗ് ചന്നി. ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതും വലിയ വിവാദങ്ങളിലേക്ക് പോലും വഴിവെക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പഞ്ചാബിൽ മതപരിവർത്തനം പൊടി പൊടിക്കുന്നതായാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പഞ്ചാബികൾ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ മതം മാറ്റപ്പെടുന്നതായി ആരോപണം. പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നിയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ഇത് നടക്കുന്നതെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. ഈ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു പരിപാടിയുടെ വാർത്ത പ്രചരിക്കുകയാണ്. ബജീന്ദർ സിംഗ് എന്ന പാസ്റ്ററിൻ്റെ അത്ഭുത സൗഖ്യം എന്ന ധ്യാന പരിപാടിയിൽ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത് പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നിയാണ്. എന്നാൽ ഇതിനെതിരെ സിഖ് സമൂഹത്തിൽ വൻ രോഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബജീന്ദർ സിംഗിൻ്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലെ ഒരു പരസ്യ വീഡിയോയിൽ പറയുന്നത് പ്രകാരം നവംബർ 25 മോഗിയിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. പങ്കെടുക്കുന്നവർ ബജീന്ദർ സിംഗിൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നാണ് യൂട്യൂബിലെ ഈ പരസ്യത്തിൽ പറയുന്നത്. ക്യാൻസർ, വൈകല്യങ്ങൾ എന്നിവയുള്ളവരെ സിഖ് സുഖപ്പെടുത്തുമെന്നും ഈ വീഡിയോയിൽ അവകാശപ്പെടുന്നുണ്ട്. മേരാ യേശു യേശു എന്ന വീഡിയോയുടെ വക്താവ് കൂടിയാണ് ബജീന്ദർ സിംഗ്. ആരൊക്കെയാണ് മുഖ്യ അതിഥികളായി ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്ന് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നില്ല എങ്കിലും പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി, കോൺഗ്രസ് MLA ഹർജോത് കമൽ, നടൻ സോനു സൂദ്, സഹോദരി മാളവിക സൂദ് എന്നിവരെയാണ് കാർഡിൽ പരാമർശിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോഗിയിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് മാളവിക സൂദ്. വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വാഗ്ദാനങ്ങളുടെ പേരിൽ ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നതായി കനത്ത വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ സംഭവത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ പരിപാടിയുടെ ക്ഷണക്കത്ത് സോഷ്യൽ മീഡിയയിൽ നിശിത വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ക്ഷണക്കത്ത് പങ്കിടുമ്പോൾ എഴുത്തുകാരൻ രത്തൻ ശാരദ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കോൺഗ്രസ് മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇത് എന്താണ് പറയുന്നത്? പാർട്ടിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ബജീന്ദർ ഇപ്പോൾ ഒരു പ്രവാചകനും മുഖ്യമന്ത്രി ചന്നി അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമായിരിക്കുന്നു എന്നും അദ്ദേഹം പരിഹാസത്തോടെ ചോദിച്ചു. എന്നാൽ ഇതിനു താഴെ മറ്റു ചില രസകരമായ കമൻറ്റുകളുമുണ്ട്. അന്വേഷണാത്മക പത്രപ്രവർത്തകനായ വിജയ് പട്ടേൽ പറഞ്ഞത് ഇങ്ങനെ: എന്തുകൊണ്ടാണ് ഈ ബജീന്ദർ കൊറോണയെ സുഖപ്പെടുത്താത്തതെന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. ഇതുപോലെ നിരവധി കമൻറ്റുകളാണ് ഈ വീഡിയോയ്ക്കും ക്ഷണക്കത്തുകൾക്കും താഴെ വന്നിരിക്കുന്നത്. അതേസമയം ഈ പരിപാടിയിലെ അതിഥികളുടെ പട്ടിക ഒന്ന് നോക്കിയാൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. പഞ്ചാബ് മുഖ്യമന്ത്രിയും നടൻ സോനു സൂദും പട്ടികയിലുണ്ട്. എന്നാൽ നേരത്തെ കൊലപാതകം, ബലാത്സംഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബജീന്ദർ സിംഗിൻ്റെ പേര് പലപ്പോഴായി വിവാദങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. അത്ഭുത സൗഖ്യം എന്ന പേരിൽ അനുയായികളുടെ പണം ഇയാൾ കൊള്ളയടിച്ചതായും റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുമുണ്ട്. 2021 ഓഗസ്റ്റിൽ ബജീന്ദർ സിംഗിനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുക്കാൻ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പഞ്ചാബ് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനൊരു കൊടും ക്രിമിനലിൻ്റെ പരിപാടിയിലാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നതെന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇതിനെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൽ നിന്നോ പ്രാദേശിക നേതാക്കളിൽ നിന്നോ ശക്തമായ എതിർപ്പില്ലാതെ പഞ്ചാബിൽ ബജീന്ദർ സിംഗിൻ്റെ മതപരിവർത്തന ശൃംഖല അതിവേഗം വളരുകയാണ്. മോഗിയിൽ ഒരു പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിക്കുന്നതോടെ പഞ്ചാബിലെ നഗരത്തിനു ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ ബജീന്ദർ സിംഗ് അതിൻ്റെ പരിവർത്തന ശൃംഖല വിപുലപ്പെടുത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ.
അതേസമയം മുഖ്യമന്ത്രി ചന്നിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മതപരിവർത്തനത്തിന് ചന്നിയും കോൺഗ്രസും കുടപിടിക്കുന്നു എന്ന തരത്തിലുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.